അല്ലല്ല, എനിക്ക് വില്ലേപാലിലെ ഈസ്റ്റിലേക്കാ പോവേണ്ടത്. അങ്കിൾ, അങ്കിൾ എന്നെ എവിടേക്കാ കൊണ്ടുപോകുന്നത്? ഇതെന്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴി അല്ല അങ്കിൾ. അങ്കിൾ, അങ്കിൾ പറയുന്നത് കേൾക്ക്, ഇതെന്റെ വീട്ടിലേക്കുള്ള വഴി അല്ല. എന്ത് പറ്റി മോളെ, പേടിച്ചു പോയോ നീ? ദുസ്വപ്നം വല്ലതും കണ്ടോ അതിന്? ആ, ഞാൻ ഇങ്ങോട്ട് വന്നത് ഒരു അത്യാവശ്യ കാര്യമായിട്ടാ. പക്ഷെ നീ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നത് കണ്ടപ്പോ നിന്നെ ഉണർത്താൻ എനിക്ക് മനസ്സ് വന്നില്ല. പിന്നെ എനിക്ക് തോന്നി എന്തായാലും നിന്റെ അടുത്ത് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാന്ന്. നീ ഉണരുന്നത് വരെ പറയൂ, ഞാൻ എന്താ അമ്മയ്ക്ക് വേണ്ടി ചെയ്യണ്ടേ? ആ പറയാം. അവനി അവളുടെ മുറിയിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ? അവള് വേറെ എവിടെ പോവാനാ? അതെ, വേറെ എവിടെ പോവാനാ? എന്താന്നറിയോ നീനമോളെ, ഞാൻ അവനിക്ക് വേണ്ടി കുറച്ച് ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ കുറച്ചു ദിവസമായില്ലേ ആ പാവം എന്തെങ്കിലും നല്ല ഭക്ഷണം കഴിച്ചിട്ട്? അതുകൊണ്ടാ ഞാനിത് കൊണ്ടുവന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു നീ തന്നെ അവൾക്ക് ഈ ഭക്ഷണം കൊണ്ടു കൊടുക്കണമെന്ന്. കാരണം നീനമോളല്ലാതെ അവളെ സംരക്ഷിക്കാൻ വേറെ ആരും ഇവിടെ ഇല്ലല്ലോ അല്ലേ? എന്നാ മോള് ചെല്ലേ, നിന്റെ കൈകൊണ്ട് തന്നെ അവൾക്ക് ഈ ഭക്ഷണം കൊടുക്ക. നിനക്കറിയാലോ അല്ലേ മുറിയുടെ താക്കോൽ എവിടെയാണെന്ന്? ഹരിയോട് ഞാൻ ചോദിച്ചോളാം. ആ എന്നാ മോള് ചെല്ലേ, ചെല്ലേ. അയ്യോ, ഈ ചെല്ലക്കിളി കൊള്ളാലോ. ഇവൾ ശരിക്കും ഒരു സുന്ദരിയാ. വാ, നിങ്ങൾ പുറത്തേക്ക് വാ. അയ്യോയ്യോ, സുന്ദരി കുട്ടി. ആ നല്ല മോൻ, വാ വാ. Thank you.
പേര് ആരാ? ഇവിടെയാണ് താമസിക്കുന്നത്? ആ രണ്ട് അങ്കിൾമാരും ആന്റിയും ആരായിരുന്നു? ഞങ്ങൾക്കറിയില്ല. സാരമില്ല, നിങ്ങൾ രണ്ടുപേരുടെയും പേരെന്താ? എന്റെ പേര് അമനെന്നാ, അവളുടെ പേര് ഗൗരി. എന്റെ അനിയന്റെ പേര് അമനെന്നാ. എനിക്ക് അവന്റെ അടുത്ത് എത്രയും വേഗം പോണം. പക്ഷെ ഞാൻ എങ്ങനെ ഇവിടെ വന്നത്? ഇവരെന്താ ചെയ്യാൻ പോകുന്നത്? ഇവര് ചീത്ത ആൾക്കാരാ. ഭിക്ഷ എടുപ്പിക്കുന്നതിന് വേണ്ടിയാ നമ്മളെ ഇവർ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. എന്താ? നേരത്തെ ആങ്കിള് പറയുമായിരുന്നു ആദ്യം അവര് നമ്മളുടെ കൈയും കാലും കട്ട് ചെയ്യുമെന്ന്. അതിനുശേഷം നമ്മളെ കൊണ്ട് ഭിക്ഷ എടുപ്പിക്കുന്നു. അങ്കിളിന് വല്ല വിവരം കിട്ടിയോ? അവനെ എവിടെയാ? ഒരു വിവരമില്ല നിന്റെ മോളെ. അവനെ ഒരുപാട് അന്വേഷിച്ചു. അവളുടെ അമ്മൂമ്മയുടെ വീട്ടിലും ഞാൻ പോയി നോക്കി. ഞാൻ എന്തിനാ അവിടെ ചെന്നതെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. അവിടെയും അവനെ ഇല്ല മോളെ. അതെങ്ങനെ ശരിയാവും സുലൈമാനങ്കിൾ? ഒരു രാത്രി കഴിഞ്ഞിട്ട് അവനെ ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ഇവിടെ രാത്രി മുഴുവൻ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഈ അവനെ എവിടെ പോയെന്ന് മനസ്സിലാവുന്നേയില്ല. അവൾ അങ്കിളിനോട് എന്തെങ്കിലും പറഞ്ഞോ? എവിടെ പോവാന്നോ ആരെ കാണുമെന്നോ അങ്ങനെ എന്തെങ്കിലും? ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വീട്ടിലേക്കേ വന്നുകൊണ്ടിരുന്നത്. പക്ഷെ വഴിയിൽ വെച്ച് രാജേശ്വരി മാഡം ഞങ്ങളെ കണ്ടു. മാഡം കാണാതെ രക്ഷപ്പെടാൻ വേണ്ടി അവന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അങ്ങനെയാ അവിടെ നിന്ന് മിസ്സായത്. അതിനുശേഷം അവന് എങ്ങോട്ടാ പോയതെന്ന് എനിക്കറിയില്ല. ഹോസ്പിറ്റലിൽ എന്തിനാ അവന് പോയത്? ഞങ്ങൾ തമ്മിൽ ഫോണിൽ സംസാരിച്ചപ്പോഴും എവിടെയെങ്കിലും പോവാന്നുള്ള കാര്യം എന്നോട് പറഞ്ഞില്ല അങ്കിൾ. ഇതെല്ലാം എന്റെ തെറ്റാങ്കിൾ. അവളെ ഒറ്റയ്ക്ക് ഒരിക്കലും പുറത്തു വിടാൻ പാടില്ലായിരുന്നു. അമ്മയുടെ പിടിയിൽ നിന്നും കുറച്ചു നേരമെങ്കിലും ആ പാവത്തിന് സ്വാതന്ത്ര്യം കിട്ടിക്കോട്ടെ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അവളെ പുറത്തു വിട്ടത്. എനിക്കറിയില്ല അങ്കിൾ. ചിലപ്പോ അമ്മ അങ്കിൾ, ഞാനിപ്പോ തന്നെ പോലീസിന് ഫോൺ ചെയ്യും. ഇല്ലെങ്കിൽ കാര്യം ആകെ വഷളാവും. അങ്കിൾ അങ്കിൾ അലിയുടെ അടുത്ത് പോയി നോക്ക്. അവനോട് ചോദിക്കണം, അവൻ അതേപ്പറ്റി എന്തെങ്കിലും അറിയുമെന്ന്. ഓക്കെ, ഞാൻ പോലീസിന് ഫോൺ ചെയ്യും. പെട്ടെന്ന് പോ. ഇതാണ് എന്റെ മരുമകൾ ഇൻസ്പെക്ടർ സാർ. ഇവള് എന്റെ ചെറുമോളോടൊപ്പം വീട്ടിലുണ്ടായിരുന്നത്. ഞങ്ങളെല്ലാം അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. മിസസ് നീന വർമ്മ, നിങ്ങളാണ് അവനുടെ കൂടെ അവസാനം ഈ വീട്ടിലുണ്ടായിരുന്നത്? അതെ. പക്ഷെ ഇവർ പറയുന്നത് അവനെ കാണാതായതിനു പിന്നിൽ നിങ്ങളാണെന്നാ. എന്താ? അതെ, ഇവർ നിങ്ങൾക്കെതിരെ പരാതി തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോലീസ് സ്റ്റേഷൻ വരെ വരണം. കുറച്ച് ചോദിക്കാനുണ്ട്. അമ്മ എന്തൊക്കെയാ ഇവരോട് പറഞ്ഞു കൊടുത്തത്? ഞാൻ അവനിക്ക് അപകടം വരുത്തിന്നോ? ഇവരെ പിടിക്ക്. നിങ്ങൾ ഞാൻ പറയുന്ന കൂടി കേൾക്കണം. ഇവര് പറയുന്ന മാത്രം കേട്ടിട്ട് എങ്ങനെ എന്നെ കൊണ്ടുപോകാൻ പറ്റും? ഞാൻ പറയുന്ന കേൾക്കണം ഇൻസ്പെക്ടർ. ഇൻസ്പെക്ടർ, പെട്ടെന്നാവട്ടെ, നമുക്ക് പെട്ടെന്ന് ഇവിടെ നിന്ന് പോണം. ഏയ്, മിണ്ടരുത്, മിണ്ടിപ്പോരുത്, കരയരുത്. ഇനി കരഞ്ഞാ ഞാൻ വായിൽ തുണി തിരികെ വെക്കും. മിണ്ടരുത്, വാ എണീക്ക്, വാ. എവിടേക്കാ കൊണ്ടുപോണേന്ന് ഞങ്ങളോടൊന്ന് പറയ്. കാര്യം അറിഞ്ഞാലേ നീ വരൂ. ജീവൻ വേണമെങ്കിൽ പെട്ടെന്ന് വന്നോ. കൈവിട്. ഞങ്ങൾക്ക് ഇവരുടെ കൂടെ പോവണ്ട. ഇവർ ഞങ്ങളെ എവിടെ കൊണ്ടുപോകണം ഞങ്ങൾക്ക് അറിയില്ല. കൊള്ളത്തെമ്മാടികളെ, ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? അതും ഇത്ര നല്ലൊരു കുട്ടിയോട്. പേടിക്കണ്ട. ശരി, ഇനി പറയ്, നീ എവിടെയാ താമസിക്കുന്നേ? ശരി, നിന്നെ ഞങ്ങൾ നിന്റെ വീട്ടിൽ കൊണ്ടുപോയി വിടാം. ആന്റി, എന്റെ വീട് വില്ലേപ്പാടിലെ ഈസ്റ്റിലാണ്. നമുക്ക് ഇവരെ രണ്ടുപേരും കൂടി കൊണ്ടുപോവാം ആന്റി.
ഇവരെയും കൂടെയോ? അതെ, ഇവരെ കൂടെ. ആ ശരി മോളെ, അത് പറയാനുണ്ടോ? വാ, നിങ്ങൾ രണ്ടുപേരും കൂടി വാ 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 വാ, നമുക്ക് നമ്മുടെ വീട്ടിൽ തിരിച്ചു പോവാം. ആ പെട്ടെന്ന് വാ, പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ പോവാം. വാ മക്കളെ, വാ വാ. പറയുന്നത് വിശ്വസിക്കണം സർ, ഞാൻ എന്തിനാ അവനെ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നേ? പക്ഷെ എന്റെ പൂർണ്ണമായ വിശ്വാസം അവനെ കാണാതായതിൽ മിസ്സസ് രാജേശ്വരി വർമ്മയ്ക്ക് പങ്കുണ്ടെന്നാ. അവർക്കെതിരെ പരാതി നൽകാൻ ഞാൻ ഇവിടേക്ക് വരാനിരിക്കയായിരുന്നു. നിങ്ങൾ അവരെ ഇങ്ങോട്ട് വിളിക്ക, അവരെ വിളിച്ചൊന്ന് ചോദ്യം ചെയ്യ. ഇൻസ്പെക്ടർ സർ, നിങ്ങൾ എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണം, വെറുതെ എങ്ങനെ ടൈം വേസ്റ്റ് ചെയ്യല്ലേ. അല്ല, ഞങ്ങളെ ജോലി പഠിപ്പിക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? മാഡം, ചോദിക്കുന്നതിന് മാത്രം മറുപടി തന്നാ മതി. ജസ്റ്റിസ് ഓർ നോ? പറയണം മാഡം, വീട്ടിൽ അവനിക്കൊപ്പം നിങ്ങൾ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ? അതെ, പക്ഷേ. യെസ് ഓർ നോ? അതെ. നിങ്ങൾ ആ കുട്ടിയെ എവിടെയെങ്കിലും അയച്ചിരുന്നു? അവൾക്ക് പുറത്തെന്തോ ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് എന്റെ വണ്ടിയിൽ എന്റെ ഡ്രൈവറിനോടൊപ്പം പുറത്തു പോയത്. സർ, നിങ്ങൾ എന്താ മനസ്സിലാക്കാതെ? മിസ്സസ് രാജേശ്വരി വർമ്മയാണ് അവനിയെ. വീണ്ടും വീണ്ടും നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാതെ മിസ്സസ് രാജേശ്വരി വർമ്മയെ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? എന്തിന്? നിങ്ങളാണ് അവസാന നിമിഷം വരെ അവളോടൊപ്പം ഉണ്ടായിരുന്നത്. പിന്നെ നിങ്ങളല്ലേ പറഞ്ഞത് അവളെ നിങ്ങളാണ് പുറത്തയച്ചതെന്ന്? അതെ, അതിന് അവൾക്ക് പുറത്തു പോ. അവളുടെ രണ്ടാനമ്മയാണല്ലേ. ഇതുപോലെ ഒരുപാട് കേസുകൾ ഇവിടെ വരാറുണ്ട്. പക്ഷേ കുട്ടികൾ അപ്രത്യക്ഷരാകുന്നതിന്റെ രീതി വ്യത്യസ്തമായിരിക്കും. എനിക്കെല്ലാം മനസ്സിലാകും, എല്ലാം മനസ്സിലാകും. സാജൻ, ഒരു ചായ കൊണ്ടുവാ. ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് എന്റെ തല ചൂടാക്കിയാലുണ്ടല്ലോ. അകത്ത് കയറിപ്പോ. പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ നിന്നെ ശരിയാക്കി കളയും. അകത്ത്. ഞങ്ങൾ കരുതിയത് നിങ്ങൾ ഒരു നല്ല ആളാന്ന, അവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുമെന്ന. പക്ഷെ നിങ്ങൾ അവരെ പോലെ ചീത്തയാ. മാറടി. ഏയ് ലാലു, ഇവരെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോ. പെട്ടെന്ന് ജോലി പെട്ടെന്ന് തന്നെ തീർത്തേക്കണം, സമയം എടുക്കരുത്. എടുത്തു പോ. ഏയ് വണ്ടരു, നടക്ക്, നടക്കങ്ങോട്ട്. ഈ കുട്ടിയുടെ കൈ മുറിക്കണം.
ജ്യോത്സ്യര് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ജ്യോത്സ്യര് നാളെ വന്നാ മാത്രം മതി പേരിടൽ ചടങ്ങിന്. എന്നാ ശരി, നാളെ കാണാം. ഓഹോ, ഈ കുട്ടി എന്തിനാ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നത് അല്ലേ? അവനെ പറ്റി എന്തെങ്കിലും വിവരമുണ്ടോ ഇൻസ്പെക്ടർ സർ? അന്വേഷിച്ചാലല്ലേ എന്തെങ്കിലും വിവരം കിട്ടൂ. അപ്പോ അവനെ കാണാതായതിന്റെ പിന്നിൽ ആരായിരിക്കുമെന്നാ? നീന. നീന മൊഴി തന്നു കഴിഞ്ഞു. അവളാണ് അവനിയെ പുറത്തയച്ചതെന്ന്. പെട്ടുപോയില്ലേ അവൾ? പക്ഷെ മാഡം ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവർക്ക് പെട്ടെന്നൊന്നും പുറത്തു വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, അവന് തിരിച്ചു വരാൻ പാടില്ല. അയ്യോ, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു. അമ്മേ, അവന് വീട്ടിൽ വന്നാൽ? എടാ, രാജേശ്വരി വർമ്മ ഒരു കാര്യം പകുതി വെച്ച് നിർത്താറില്ല. അവള് ജീവനോടുണ്ടെങ്കിലല്ലേ തിരിച്ചു വീട്ടിലേക്ക് വരൂ. പിന്നെ നീന അവളെ അകത്താക്കിയിട്ട് നമുക്കെന്ത് പ്രയോജനം? കിരൺ, നീ കുട്ടിയായിരുന്നപ്പോ നിഷയുടെ ടോയ്സ് എടുത്ത് പൊട്ടിക്കുമായിരുന്നു. എന്നിട്ട് ഓടി എന്റെ അടുത്ത് വന്ന് എന്ത് പറയുന്നോ, അമ്മേ അമ്മേ ടോയ് അച്ചുവാണ് പൊട്ടിച്ചത് എന്ന്. എല്ലാ കുറ്റങ്ങളും നീ എന്റെ അച്ചുവിന്റെ തലയിൽ വെക്കും. നിനക്ക് എന്റെ വഴക്കിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. മനസ്സിലായില്ലല്ലേ? എടാ പ്രാന്ത, നമ്മളും അത് തന്നെയാ ചെയ്തത്. ഇപ്പൊ അവനെയെ കാണാതായതും ആരുടെങ്കിലും തലയിൽ നമ്മൾ കെട്ടിവെക്കണ്ടേ? അപ്പോ അത് നീനയുടെ തലയിൽ വെച്ചു കൊടുത്തു. എന്റെ ദൈവപുത്രൻ തീർത്ഥയാത്രയ്ക്ക് പോയിരിക്കല്ലേ. ചേട്ടൻ തിരിച്ചു വരുമ്പോഴേക്കും നീനയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടാവും. ശരി, ഇനി വീട്ടിൽ പോവാം, ചടങ്ങിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണ്ടേ. അങ്ങനെ രാഹുവും കേതുവും വീടിന് പുറത്തായി. അതുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും ശാന്തിയോടെയും സമാധാനത്തോടെയും നടക്കും. അവരെല്ലാം കരുതിയത് രാജേശ്വരി വർമ്മയെ പറ്റിക്കാൻ വളരെ എളുപ്പമാണെന്നാ. നീ വാ. ഈ കുട്ടിയുടെ കൈ മുറിക്കണം. ആ, അതൊക്കെ നടക്കും, നിങ്ങൾ ടെൻഷൻ ആവാതിരിക്കേ. ആ ശരി, ചെയ്യാം. ഓക്കെ സർ, ശരി ശരി. ഏയ്, ചെണ്ടണത്തിന് എരുമയുടെ ബുദ്ധിയാണല്ലോ. ഞാൻ എന്താണ് പറഞ്ഞതെന്ന് ഇന്ന് കൊണ്ടുവരണ്ടെന്നല്ലേ പറഞ്ഞിരുന്നത്? ഈ ക്ലിനിക്കിന്റെ അവസ്ഥ കണ്ടോ? ഈ ക്ലിനിക്കിന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ കണ്ടോന്ന്? വെള്ളം ഇങ്ങനെ തുള്ളി തുള്ളിയായി വീഴുന്നത് നിങ്ങൾ നോക്ക്. ഞാൻ എന്റെ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്തു, ഇന്നിനി ഒന്നും നടക്കില്ല. പോയോ. അയ്യോ ഡോക്ടർ സാർ, എന്താ ഇങ്ങനെ റെക്കോർഡ് ചെയ്തു വെച്ചതുപോലെ പ്ലേ ആയിക്കൊണ്ടേയിരിക്കുന്നത്? ഒരു ചെറിയ ജോലിയല്ലേ? ഈ കുട്ടിയുടെ കൈ മുറിക്കണം, ഇവളുടെ കണ്ണു പൊട്ടിക്കണം, പിന്നെ ഇത് ഇവന്റെ കാല് മുറിച്ചോ. ഇത്രയും ജോലിയല്ലേ ഉള്ളൂ? ഇല്ലെങ്കിൽ മാഡം ഉണ്ടല്ലോ, കാക്കയെ പോലെ കാ കാന്ന് വിളിച്ച് ഞങ്ങളുടെ ചെവി കൊത്തി പറിക്കും. ചെറിയ ജോലികളാണ് ഇതൊക്കെ അല്ലേ? എന്നാ നിങ്ങളല്ലെങ്കിൽ ചെയ്യേ. വള വളാന്ന് സംസാരിക്കുന്ന മരമട്ടം വായി നോക്കി
എടോ ഇവിടെ ഇഞ്ചക്ഷനും അനസ്തേഷ്യോ ഒന്നും ഇല്ല. അത് മാത്രമല്ല, ഡോ സീലിംഗ് നന്നാക്കാനുള്ള ആളും ഇപ്പൊ തന്നെ വരും. എടോ തന്നോടൊക്കെ ഞാൻ എത്ര തവണ പറഞ്ഞു വരുന്നതിന് മുമ്പ് ഒന്ന് വിളിച്ചു പറയണമെന്ന്. ഏ വീട്ടെ, മൂട് തോന്നുമ്പോ നേരെ ഇങ്ങി പോരും. ഇത് നോക്ക്, ഈ കാര്യങ്ങളൊന്നും വെറും ഒരു തമാശയല്ല. ആർക്കെങ്കിലും എന്തെങ്കിലും സൂചന കിട്ടിയാലുണ്ടല്ലോ. എല്ലാവരുടെ കാര്യം പോക്കാം. ഡോക്ടർ സാർ, ദേ നോക്ക്, സീലിംഗ് ഉണ്ടല്ലേ, എങ്ങനെ വെള്ളം വീഴുന്ന നോക്ക്. ആരോട് പറയാം. നോക്ക്, ആരുടെയെങ്കിലും ശബ്ദം പുറത്തു വന്ന പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു പറയേണ്ട കാര്യമില്ലല്ലോ. അല്ല ഡോക്ടർ സാറേ, ഒന്നിനും ബോധമില്ലല്ലോ. ഇവരുടെ രണ്ടിനെ വാടയ്ക്കാം. നിങ്ങൾ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കാതെ നിങ്ങളുടെ ജോലി ചെയ്യുക. ആ ശരി, പറയൂ. ആദ്യം ആരെ? ഒരു ചെറിയ പെണ്ണിന് ഇത്രയും ധൈര്യം? ഇനി നിന്റെ കൈ ഞാൻ ഉറപ്പായിട്ട് മുറിക്കും. ബോധം കെടുത്താതന്നെ.